ദാനക്കാർക്ക്. അപ്പോൾ അതേപോലെ തന്നെ കുടുംബത്തിൻ്റെ ദാനക്കാർക്ക് നെറ്റത്തെ കൊടുത്തിലെ നാളത്തെ കുടുംബാദിയ നെറ്റത്തെ മണ്ണിലെ മൊറാളി തമിഴാക്കന്മാരെ കണ്ടായിട്ട് ആ വെളുക്കൻ്റെ കാര്യം കഴിച്ച് കൂട്ടാനായിട്ട് 10 ദാനത്തക്കും കുടുംബത്തിൻ്റെ ദാനത്തക്കും മതിപ്പ് വെക്കുന്നത്. അപ്പോൾ എല്ലാ 10 ദാനത്തെ അച്ഛന്മാരും കുടുംബത്തിലെ ദാനത്തെ അച്ഛന്മാരും എത്തിച്ചേരുന്നതായിട്ട് നമുക്ക് കേട്ടോ. ಸೋಮೇಶ್ವರ ಉದ್ದಾರ ಒಂದು ಆದೂರು ಇಟ್ಟಾಡ ವಾಮಂಜೂರು ಕಾರ್ಲ ಮಾರ ನಾರಂಗೋಡ್ ಭಯಂಕರ ನೀಲೇಶ್ವರ ಇಲ್ಲ ಮಾಣಿಕೋತ್ ಮಾಣಿಕೋತಿಲ್ಲ ಅಪ್ಪ ಇದು ಆಡಂಗೊಟ್ಟು ಭಯಂಕರ ನೀಲೇಶ್ವರ ಆ ಕಾನಕಾರದಿಂದ ವರ್ಣಿಸಿನ ചെറുപ്പാര് അടിങ്ങരമാര് എരടിമാര് ഓട്ടപ്പനമാര് അരക്കല പോയി ചക്ക കൂട്ടോ എന്താ ചെറുപ്പാര് അടിങ്ങരമാര് കായ്ക്കാരമാര് ഉണ്ടാ ನಮ್ಮ ಅವನ ದಾನಕಾರು ಕುಟುಂಬದ ದಾನಕಾರು ನಮ್ಮೆಲ್ಲ ದಾನ ಮಾಡಿ മുന്നാട്ട് അച്ഛന്മാർക്ക് ദാനക്കാരിലും അതേപോലെ നാൽത്തല ഗണപതിയിലും ದಾನಕಾರರು. അപ്പോൾ തലത്തിൻ്റെ നമ്മുടെ തമ്പക്കന്മാരെ കണ്ടായി വെളുക്കൻ്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് തലത്തിൻ്റെ തലത്തിൻ്റെ മുസ്ലിം പറയാൻ നിങ്ങളെല്ലാം സമ്മതമല്ലേ? സന്തോഷ പൂജ നിങ്ങളായെങ്കിലും നമ്മുടെ തമ്പക്കന്മാരെ കണ്ടായിട്ട് വെളുക്കൻ്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് നിങ്ങളെങ്ങും മുസ്ലിം കുറിച്ചിട്ട് അറിയോ പറഞ്ഞിട്ടും മൂന്നാട്ട് സഭയിലെ അച്ഛന്മാരും ദാനക്കാരും അതേപോലെ നാളത്തെ കുടുംബാദി ഗർഭത്തിഗീരത്തിന് മതിപ്പാണ് അങ്ങനെ കേൾപ്പിക്കും. അച്ഛന്മാരിലും സ്ഥാനക്കാരിലും അങ്ങനെ നാളത്തെ കുടുംബത്തിൽ പോകുന്ന സ്ഥാനക്കാരിലും നെറ്റത്തെ മണ്ണിൽ ഒരാൾ തമ്പക്കന്മാരെ കണ്ട് വെളുക്കൻ്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് മുസ്ലിം കുറിച്ചിട്ട് അറിയോ പറഞ്ഞ സമ്മതമാണ്. അപ്പോൾ മൂന്നാട്ടിലെ സഭയിലെ അച്ഛന്മാരിലും ധാനക്കാരിലും അതേപോലെ നാൽത്തല ഗണപതി കുടുംബാദില്ല ഞങ്ങൾ മുറ തമ്പക്കന്മാരെ കണ്ടായി വെളുക്കൻ്റെ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് സ്ഥലത്തിൻ്റെ സോമേശ്വരത്തെ വസന്ത പൂജ മുസ്ലിം കുറിച്ചിട്ട് അറിവ് പറഞ്ഞായിട്ട് മൂന്നാട്ടിലെ സഭയിലെ അച്ഛന്മാരും ധാനക്കാരും നാൽത്തല കുടുംബാദിൻ്റെ മതിപ്പാണ്. മൂന്നാട്ടിലെ സഭയിലെ അച്ഛന്മാരിൽ പോകുന്ന ധാനക്കാരും നാൽത്തല ഗണപതിഗിരി കുടുംബക്കാരിലും അവരുടെ തമ്പരക്കന്മാരെ കണ്ടുള്ള വെളുക്കൻ്റെ കാര്യത്തിന് മുസ്ലിം കുറിച്ചിട്ട് അറിവ് പറഞ്ഞ സമ്മതമോ? ആടങ്കോട്ട്
ഭയങ്കര ഭയങ്കര നീലേശനോ കേട്ടില്ല നരഞ്ഞ ഏറ്റവും പെടുമാതി ചെറുപ്പായര് ആട്ടിങ്ങനെ దానకారుకో కుటుంబాన్ని దానకారుకో వ్యక్తులు ఆయన చెప్తే కేటాను అదే മൂന്നാട്ടിലെ സമയത്ത് അച്ഛന്മാരുടെ താനക്കാറില്ല. അപ്പോൾ നമ്മൾ അതേപോലെ നാൽത്തലി കുടുംബത്തില്ല, കപ്പത്തീരെ കുടുംബത്തില്ല. ഞങ്ങൾ മോളെ തമ്പാക്കന്മാരെ കണ്ടായാൽ വെളുക്കാരുടെ കാര്യം കഴിച്ച് കൂട്ടാനായിട്ട് അന്നത്രമാർക്ക് താനം കയറുന്ന കത്തിലോ പറയുന്നത് നിങ്ങളെല്ലാം സമ്മതമല്ലേ? അപ്പോൾ സന്തോഷം വിചാരിച്ച നിങ്ങളായെങ്കിലും നമ്മുടെ നെറ്റുകളുടെ മോളെ തമ്പാക്കന്മാരെ കണ്ടായാൽ വെളുക്കാരുടെ കാര്യം കഴിച്ച് കൂട്ടാനായിട്ട് നിങ്ങളായെങ്കിലും മോശം കുറിച്ചിട്ട് അറിയോ പറഞ്ഞു കേട്ട് മൂന്നാട്ടിലെ സമയത്ത് അച്ഛന്മാരുടെ താനക്കാരെ മതിപ്പാണ് മൂന്നാട്ടിലെ സമയത്തിലും അച്ഛന്മാരിലും താനക്കാരിലും നാൽത്തല കർക്കത്തിൽ കുടുംബത്തിലും അങ്ങനെ പൗനം താനക്കാരിലും നേതൃത്വ മണ്ഡലം മോറാൾ തമ്പ്രക്കന്മാരെ കണ്ടാൽ വെളുക്കിലുള്ള കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് മോശം കുറിച്ച് അറിയുമ്പോൾ സമ്മതം അപ്പോൾ പൂജാരി ജനറലിൽ വെളാരി ജനറലിൽ കാരണന്മാരിൽ പൗനം ദാനക്കാരിൽ കുടുംബത്തിൻ്റെ ദാനക്കാരിൽ അപ്പോൾ നിത്യത്തെ ഹോട്ടലിൽ മോലാളി തമ്പ്രാക്കന്മാരെ കണ്ടായില്ലേ വെളുക്കെണ്ണ കാര്യം കഴിച്ചു കൂട്ടാനായിട്ട് മോശം പിടിച്ചിട്ട് അറിയാവുന്ന നിങ്ങളുടെ സമ്മതമല്ല. ഇനി എല്ലാവർക്കും ലൈനിൽ കാണിച്ചാൽ ഔട്ട്
പൂജാരിച്ചെന്നല്ലേ വെള്ളാടിച്ചെന്നല്ലേ കാരണന്മാരില്ലേ അതേപോലെ പൗനന്താന്ത അച്ഛന്മാരില്ലേ കുടുംബത്തിന് അന്ത അച്ഛന്മാരില്ലേ അതേപോലെ മുന്നാട്ടെ സഭഞ്ഞല്ലേ അതേപോലെ നാളത്തെ കുടുംബത്തില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ദാനകരണ ബത്തിലെല്ലാം പൊടിച്ച് താന്ത ബത്തിലും പൊടിച്ച് ഇനിയിപ്പോൾ ഉച്ച കൊപ്പറിൽ വന്ന പാഴ്മെല്ലാം സ്വീകാരാക്കിയിട്ട് 3:30 മണിയാകുമ്പോൾ അടുക്കത്തെ അങ്ങനെ 4 മണിൻ്റെ 3:30 മണിക്ക് അടുക്കത്തേക്ക് പോയിട്ട് അവിടുന്ന് ആ മൊരാൾ തമ്പാക്കന്മാരെ പണ്ടാരും ചാവാടിക്ക് കേൾത്തായിട്ട് അവിടുന്ന് ചാവാടിന്ന് നീത്തിലെ കണ്ടായി കേൾത്തായിട്ട് ഊർത്ത കാര്യക്രമമെല്ലാം ആ തമ്പ്രാട്ടിമാരെ വെടി വന്നിട്ട് അവിടെ ഭക്തമാരെ കൊണ്ടുകൂട്ടിയ കപ്പ കാണിക്കാനെല്ലാം ചിക്കറാക്കി പിന്നെ അവർ വെളുക്കൻ്റെ കാര്യത്തിന് അനുവാദം കണ്ട് കൂടിക്കൊണ്ടു പിന്നെ അതിന് ശേഷം 2 മണിക്ക് വെളുക്കൻ്റെ കാര്യം സുറാണ് 2:2 പൂർണ്ണപൂജയാണ്. അതിന് ശേഷം അല്ല അതെല്ലാം അതിന് ശേഷം സുറൂക്ക് ആ ക്ഷേത്രപാലൻ്റെ ബലിന 5 ചുറ്റിയല്ലേ 5 ചുറ്റി ബലിയന്ത്രം വെക്കൊണ്ട്. അപ്പോൾ ആ ബലിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ എല്ലാ അച്ഛന്മാർക്കും പൗനന്താന്ത അച്ഛന്മാർക്കും കുടുംബത്തിൻ്റെ അച്ഛന്മാർക്കും അതേപോലെ തന്നെ മുന്നാട്ടിലെ സഭക്കും നാൽത്തല കുടുംബാദിയിലും അതേപോലെ പൗനന്താന്ത സഭക്കാരിലും. അപ്പോൾ ആ ബലിന കൊടുക്കുന്ന ഒരാളുണ്ട്. അതിൻ്റെ പിന്നെ അതിലേക്ക് വേണ്ടാത്ത 10 ആൾ വേറാക്കിനി. അവരല്ലാതെ ബാക്കി അച്ഛന്മാരാവട്ടോ സഭൻ്റെ ആളാവട്ടോ കുടുംബത്തിൻ്റെ ആളാവട്ടോ ആരും ആ ബലിനെ തൊടയില്ല. ആരും ആളാക്കിന അവർ മാത്രം ആ ബലിനെ തൊടും. ദയമെറ്റിട്ട് എല്ലാവരും വിനമ്രമായിട്ട് വിനന്തി ആയിക്കൊള്ളു. എല്ലാവരും തൊട്ടോ ചേർത്താങ്കിൽ ബലി പണക്കിന് അതിൻ്റെ പണമേനത്ത് അതെല്ലാം താഴത്ത് പിന്നാത്ത സംഗതിയാണ്. അപ്പോൾ ദയമെറ്റിട്ട് അച്ഛന്മാരും സഭൻ്റെ ആൾക്കാരും എല്ലാവരും സഹകാരം തന്നു. അതേപോലെ അതിൻ്റെ ശേഷം തമ്പ്രാട്ടിനെ വെളി വന്നിട്ട് തമ്പ്രാട്ടി വെളി വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം മേളേറിൻ്റെ എല്ലാ കാര്യമാണ് നമുക്ക് ഒരു 7 മണിയാകുമ്പോൾ മേളേര് തമ്പ്രാട്ടി കൈയേറ്റിട്ടാവണം. അതിൻ്റെ ശേഷം അന്നത്തെ എല്ലാ കാര്യങ്ങളും 9 മണിക്ക് മുന്നേ ഒരു 8-8:30 മണിയാകുമ്പോൾ നടുവത്തിൻ്റെ എല്ലാ കാര്യക്രമം തീർന്നിട്ട് 9 മണിക്ക് അന്നദാന സുറാണ്. അങ്ങനെ നമുക്ക് എല്ലാവരും അച്ഛന്മാരും സഭൻ്റെ ആളും കുടുംബത്തിൻ്റെ എല്ലാവരും സഹകാരം തന്നിട്ട് ഈ വെളുക്കാരൻ്റെ കാര്യത്തിന് എല്ലാവരും ചന്തത്തിൽ കഴിക്കുന്ന ശക്തി ഭക്തി യോഗ്യമാക്കിയ എല്ലാം ആ മൊരാളി തമ്പ്രാക്കന്മാരെ നമുക്ക് എല്ലാവർക്കും ഒതുക്കപ്പെടാക്കിയിട്ട് തന്നിട്ട് എല്ലാവരും സഹകാരം വേണം. എല്ലാവരും എനിക്ക് അനുകൂലമായിട്ട് നമുക്ക് സഹകാരം തരണം എന്നിട്ട് നാം കേട്ടോ. ഇതാ ഇപ്പൊ അടുക്കത്തിന് ഭണ്ഡാരം വന്നിട്ട് ചാവടിക്ക് വന്നിട്ട് ചാവടിന് മിത്തിലെ കണ്ണയ്ക്ക് വന്നിട്ട് ഊർത്ത കാര്യക്രമമെല്ലാം തീർന്ന പിന്നെ ഭരണത്തെ അച്ഛന്മാർക്ക് അപ്പൻ്റെ പലഹാരൻ്റെ വ്യവസ്ഥ ഉണ്ട്. അതിൻ്റെ ശേഷം ബൈക്കാക്കുന്നവർക്ക് ബൈക്കിൻ്റെ വ്യവസ്ഥയുണ്ട്. അതിൻ്റെ ശേഷം അതെല്ലാം ആയിട്ട് പിന്നെ വെള്ളം വന്ന 2:2 മണിക്ക് പലഹാരമുണ്ട്. 2:2 മണിക്ക് വെളുക്കൻ്റെ കാര്യം തുടക്കണം. അങ്ങനെ നമുക്ക് എല്ലാവരും ആയിരിക്കും ഒന്നായിട്ട് സഹകാരം തന്നിട്ട് എല്ലാം നടത്തും. ഇപ്പൊ വെളുക്കൻ്റെ കാര്യക്രമമായി ഇനിയിപ്പോ വെളുക്കൻ്റെ കാര്യക്രമമായി വെറ്റലിന്റെ കാര്യക്രമമായി ഇനിയിപ്പോ ആ 2 ബത്തി മാറിയിട്ട് കൊപ്പത്തിലെന്ന പാടപ്പാതെല്ലാം സ്വീകാരാക്കിയ പിന്നെ അത് എന്താക്കാം ഇത് മീനൊക്കെ വന്നിട്ട് പൂവരെണ്ണ ഉണ്ട്. പൂവരെണ്ണന്റെ കാര്യക്രമം അതിന് ശേഷം ബേക്കായിട്ട് ആയിട്ട് പിന്നെ അന്നത്തെ കാര്യക്രമം പൂവരെണ്ണാണ് കുളിക്കുന്ന അടുക്കത്തെ അടുക്കത്തേന് ഭണ്ഡാരം വന്ന പിന്നെ മീത്തിലെ കണ്ടേക്ക് വന്ന് പൂവരെണ്ണ ഉള്ളു. പൂവരെണ്ണ ആയിട്ട് നമ്മൾ തടിനായങ്ങ് വെടിപ്പാക്കിയിട്ട് ആ കാര്യക്രമം തുടങ്ങുന്നു. എല്ലാ വിഷയത്തിൽ അരിവ് തന്നെ എല്ലാവരും ആ വിഷയത്തിൽ സഹകാരം തരണം. നാൽത്തല കുടുംബാദിക്ക്.